സ്ലോമോയാണ് പറഞ്ഞത്. ഞാൻ വീഡിയോ എടുത്ത് ഹായ് ഹലോ ആൻഡ് വെൽക്കം ടു മൈ ചാനൽ ക്രിസ്ത്യൻ വ്ളോഗ്സ്. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അന്ന് ഇട്ടതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പം ഇതൊരു വാട്ടർഫാൾസാണ് മൂന്നാറിൽ. ഇപ്പം ജീപ്പ് സഫാരിയൊക്കെ പോകുന്നവർക്ക് അവർ ജീപ്പിലൊക്കെ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമായിരുന്നു. ഇവിടെ ഞങ്ങൾ കുളിക്കാനൊക്കെ ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ട്രെക്കിംഗ് ആയിട്ട് വരാൻ പറ്റും. പിന്നെ കാറിലാണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്നിട്ട് നമുക്ക് വരാൻ പറ്റും. ഇത് ആനച്ചാൽ ആ സൈഡിൽ നിന്ന് നമുക്ക് പൊന്മുടി ഡാമൊക്കെ പോകുന്ന ആ സൈഡിലാണ് ഈ വാട്ടർഫാൾസ് ഉള്ളത്. പിന്നെ ഈ വാട്ടർഫാൾസിൻ്റെ പേര് സുനയമാക്കൽ വാട്ടർഫാൾസ്. അതാണ് ജീപ്പിൽ അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും സൂപ്പർ സ്ഥലമായിരുന്നു സുനയമാക്കൽ വാട്ടർഫാൾസ്. ഞാൻ ജീപ്പ് ഡ്രൈവറുടെ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിതിൻ്റെ അടുത്തൊക്കെ ചെന്ന് ഫോട്ടോസ് എടുക്കാനും പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനും എല്ലാം പറ്റും. അതിൻ്റെ ബ്ലാക്ക് കളർ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അതിൻ്റെ താഴെ വരെ പയ്യന്മാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അത്രയും റിസ്ക് എടുത്ത് അങ്ങോട്ട് പോയില്ല. കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഇവിടെ വെച്ചിട്ട് കുറേ പിക്സും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. നമുക്ക് പിന്നെ ഇവിടെ ബാത്ത് ടബ് പോലെയാണ്. ഇവിടെയൊക്കെ നമുക്ക് കുളിക്കാനും പറ്റും. എല്ലാ സ്ഥലത്തും ഒരു ടീമായിട്ടൊക്കെ വന്നാൽ സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. പിന്നെ അവിടെ പോസൊക്കെ ചെയ്ത് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സ്ഥലങ്ങൾ കാണാനുള്ളത് കൊണ്ട് പെട്ടെന്ന് എല്ലാം കവർ ചെയ്തിട്ട് ഞങ്ങൾ പോയി. നിങ്ങൾ സ്പീഡിൽ പോയി പൊങ്ങണം, പെട്ടെന്ന് പൊങ്ങണം.
സ്ലോമോയാണ് പറഞ്ഞത്. ഞാൻ വീഡിയോ എടുത്ത്. പിന്നെ അവിടെ നിന്ന് കുളിച്ചിറങ്ങിയിട്ട് പെട്ടെന്ന് അടുത്ത സ്ഥലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അടുത്ത സ്ഥലത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് വീഡിയോ ലെന്തായിട്ട് പോകും. അതുകൊണ്ടാണ് എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കാണും കൂടി ക്ലിക്ക് ആക്കിയേക്കുക. ബൈ.